അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മല്ലെ പി സി ഗെയിമർ. നമ്മുടെ ട്രാൻസ്പോർട്ട് ഫീവർ 2 രണ്ടാമത്തെ വീഡിയോ ഗെയിംസ്. അപ്പം നിങ്ങളുടെ ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കിടിലും സപ്പോർട്ടായിരുന്നു. താങ്ക് യു എവരിവൺ. നിങ്ങൾക്ക് ഗെയിം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പം ഫുള്ളായിട്ട് നമ്മൾ സിംഗിൾ സാധനങ്ങൾ നമ്മൾ കാണിക്കുന്നില്ല. ഞാൻ വിചാരിച്ചത് എനിക്ക് തോന്നുന്നു ലൈവായിട്ട് കാണിച്ചാലും കുറച്ച് ബോറടിക്കാനും, കാരണം വേറെ ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഒന്നോ രണ്ടോ ലൈവ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാലും അങ്ങനെ നമുക്ക് ചെയ്യാം. ഒന്നോ രണ്ടോ നമുക്ക് വീഡിയോസ് ഇടാം. അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടയം പട്ടണം കേട്ടോ. കണ്ട കോട്ടയമെന്ന് പറഞ്ഞില്ല, കോട്ടയം കഞ്ഞിക്കുഴി ഏരിയ ആണിത്. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മളിപ്പം അത്യാവശ്യം ലാഭത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ചെയ്ത കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഉദ്ദേശം. നമ്മുടെ മെയിൻ അട്രാക്ഷൻ നമുക്ക് ഒരു ഷിപ്പിംഗ് ലൈൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാ നമ്മുടെ ഷിപ്പ് ഇവിടെ പോകുന്നുണ്ട്, ഉണ്ടല്ലോ ഒരു ഷിപ്പിംഗ് ലൈൻ നമുക്ക് ഇവിടെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷിപ്പ് കേട്ടോ. അപ്പോൾ ഇവൻ എന്ന് പറഞ്ഞാൽ ഇൻകം വലുതായിട്ട് കാണിക്കുന്നില്ല കേട്ടോ ഷിപ്പിങ്ങിൽ. പക്ഷേ നമുക്ക് ഇൻകം വരുന്നുണ്ട്, അതിൻ്റെ സോഴ്സ് എനിക്ക് അങ്ങോട്ട് കിട്ടിയിട്ടില്ല. കാരണം നമ്മളിപ്പം പോർട്ടുകൾ വൈക്കം പോർട്ട്, കുമുഹമ്മ, അതുപോലെ കുമരകം, അതുപോലെ ആലപ്പുഴ, ഇത്രയും ഒരു പോർട്ട് കണക്ട് ചെയ്തൊരു ഷിപ്പിംഗ് ലൈനാണ് നമുക്കിപ്പം. ഇതിപ്പോൾ നമ്മുടെ കുമരകം പോർട്ടാണ്. ഇവിടെ നമുക്ക് ട്രക്ക് വന്ന സാധനം മൈനസ് പോകുന്നുണ്ട്, പക്ഷേ നമുക്ക് പോസിറ്റീവ് പൈസയും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വലിയ നഷ്ടമല്ല, വലിയ ലാഭമില്ല, അതൊരു ആവറേജ് രീതിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഓയിൽ എടുക്കുന്നുണ്ട്. ഓയിൽ നമ്മൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സപ്ലയറെ വേണം. ഓക്കെ, ഇതൊക്കെ നമുക്ക് സെറ്റാക്കണം. അത് നമ്മളപ്പോൾ സെറ്റാക്കിയിട്ടില്ല. ഓയിൽ പക്ഷേ ഞാൻ വേറെ ഇവിടെ നിന്നും എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഓയിൽ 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 ഇവിടെ നിന്നാണോ ഇല്ല ആലപ്പുഴ? ഓക്കെ, ഇവിടെ നിന്നായിരിക്കും ചിലപ്പോൾ ഓയിൽ ഞാൻ എടുത്തത്. അല്ലല്ലോ, ഇവിടെ നിന്ന് നമ്മൾ ഓയിൽ എടുത്തിട്ടില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ കുറേ ബിസിനസ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ വണ്ടികൾ കുറേ ഓടുന്നുണ്ട്. കണ്ടല്ലോ ഇവിടെ ഒരു ട്രക്ക് വന്ന് കയറുന്നുണ്ട് ഇവിടെ നിന്ന് സാധനം എടുക്കാനായിട്ട്. ഇവിടെ നമുക്ക് സാധനം ഉണ്ട്, ഇത് കണ്ടില്ലേ, 93 165 കണക്ഷൻ സിസ്റ്റം പോലെ ഉണ്ട്. അപ്പോൾ വണ്ടി വന്ന് സാധനം എടുത്തിട്ട് പോകും ഓരോ സ്ഥലത്ത്. ഇത് കണ്ടില്ല, ഇതെല്ലാം ലോഡ് ഇറക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇട്ട പോലെ സാധനമാണ്, ഒരു വണ്ടി ഇട്ടാൽ പോരെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ സാധനം നമുക്ക് വന്നിട്ടുണ്ട്. വണ്ടി കുറേ വേശേ കൊണ്ടുപോകത്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഒന്നിൽ കൂടുതൽ വണ്ടി ഒരു റൂട്ടിൽ നമ്മൾ അലോക്കേറ്റ് ചെയ്യണം. ഇവൻ ഈ സാധനം എടുത്ത് ഇവിടെ കൊടുക്കും. അതുപോലെ അങ്ങനെ കുറേ ലൈൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ ഇവിടെ ഏതാ, ഇവിടെ ഒരു വണ്ടി പോകുന്നു. എന്തോ ചേർത്തല അയൺ മൈനിൽ നിന്ന് മുഹമ്മദ് സ്റ്റീൽ മില്ലിലോട്ട് സാധനം എടുക്കുക കൊടുക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ നമ്മൾ ഇഷ്ടം പോലെ ഇതുപോലെ റൂട്ട്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടികൾ പോകുന്നുണ്ട് സാധനം എടുക്കാനും കൊടുക്കാനുമായിട്ട്. ഇവൻ ഇച്ചിരി മൈനസിലാണ് കേട്ടോ, കുമരം കുറിയിട്ട് കുമരം കൺസ്ട്രക്ഷനിലോട്ട് പോകുന്നത്. ഒന്ന് ഫസ്റ്റ് റണ്ണായിരിക്കാം. ഞാൻ ഏകദേശം നമ്മളിപ്പോൾ മൈനസ് ഇത്ര ചെയ്ത് കിട്ടി കേട്ടോ. പക്ഷേ അത് മാറും, അത് നമുക്ക് പോസിറ്റീവ് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് ലോൺ ഒത്തിരി ഉണ്ട്. നോക്കിക്കഴിഞ്ഞാൽ ലോൺ ഏകദേശം 100,000, 16 ലക്ഷം, 10 ലക്ഷം, 1,35,00,000 ലോണാണ് നമുക്ക് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് വീട്ടണം. നമുക്കിതുവരെ റെയിൽവേ ലൈൻ നമ്മൾ സെറ്റാക്കിയിട്ടില്ല. പിന്നെന്താണ്, പിന്നെ നമുക്ക് ഇവിടെ ഒന്നും നമ്മളിതുവരെ കണക്ഷനൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. കണക്ഷൻ വന്നിട്ടില്ല നമുക്ക് ഇങ്ങോട്ട്. ഇവിടെ നമുക്ക് സാധനങ്ങൾ വരുന്നതേ ഉള്ളൂ. എനിക്ക് ഒന്ന് വണ്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് ഒരു എന്താണ് നമുക്ക് ഇത് കൂടുതൽ എക്സ്പോർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പറക്കും, സമയം പറക്കും. നമ്മളിത് ഓൺ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുള്ള ഇതെന്താണെന്ന് വെച്ചാൽ അയൺ ഓർ മൈൻ പുതിയ എണ്ണം വന്നിട്ടുണ്ട്. നമ്മൾ ഡെവലപ്പ് ആകുന്നതിനനുസരിച്ച് നമുക്ക് പുതിയ പുതിയ സംഭവങ്ങളൊക്കെ വരും. നമ്മുടെ ഒരു ലോറി ഇതിലെ കൂടെ പോകുന്നുണ്ട്. മൈനസിലാണ് സാധനം, നമ്മൾ നേരത്തെ നോക്കിയ വണ്ടിയാണ്, അവൻ പോവാണ്. അപ്പോൾ ഇപ്പം നമ്മൾ 1982 81 നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ജൂണിൽ എങ്ങാണ്ടാണ് സ്റ്റാർട്ട്. അപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി വലിയ നഷ്ടമില്ല നമ്മൾ പോകുന്ന. ഇടയ്ക്കൊന്ന് ലോൺ എടുക്കേണ്ടി വന്നെങ്കിലും സംഭവം കുഴപ്പമില്ല. ഇവൻ ഇവിടെ നിന്ന് സാധനം എടുക്കാൻ പോവാണ്. കണ്ടില്ലേ, വൈക്കം സൗത്ത് ഇവിടെ ഉള്ളത് കുമരകം കുറയുന്നു. ഒരേ സാധനം എല്ലാവരും ഇവിടെ എടുത്ത് വെക്കും, വണ്ടികൾ വന്ന് കൊണ്ടുപോകും. എനിക്ക് തോന്നുന്നു കൂടുതൽ വണ്ടികൾ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ നമുക്ക് ലാഭം വരും. ഇതിപ്പോൾ ഒറിജിനൽ സ്പീഡ് ഇതാണ് കേട്ടോ വണ്ടിയുടെ. അപ്പം വന്ന് സാധനം എടുത്ത് കൊണ്ട് ഒരു വണ്ടി ഇട്ടാൽ പോരെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മുടെ ഒരു കാശിൻ്റെ പ്രശ്നമുണ്ട്, നമുക്ക് ഒത്തിരി വണ്ടികൾ ഇറക്കാനൊന്നും പറ്റത്തില്ല. എന്തെങ്കിലും ലാഭം വന്നു കഴിഞ്ഞാൽ മാത്രം നമുക്ക് ഇറക്കാൻ പറ്റത്തില്ല. ഇത് വണ്ടിക്കകത്തിരുന്നൊക്കെ പോകുന്നൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അത് ഞാൻ എങ്ങനെയാണ് മറന്നുപോയി. അപ്പോൾ കുറേ സർവീസുകൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഒരു ലൈനിൽ തന്നെ നമുക്ക് ഒന്നി കൂടുതൽ വണ്ടികൾ അസൈൻ ചെയ്താൽ എനിക്ക് ഒന്ന് കൂടുതൽ ലാഭം വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഇതുവരെ എൻ്റ് കസ്റ്റമേഴ്സിന് സാധനം കൊടുത്തിട്ടില്ല. അതായത് നമ്മളിപ്പോൾ ഇവിടുന്ന് ട്രാൻസ്പോർട്ട് 3% നടക്കുന്നുള്ളൂ, കണ്ടില്ലേ. ഇവിടുന്ന് നമ്മൾ
400 സാധനം ഉള്ളതിൽ 200 റെഡിയാണ് ഷിപ്മെൻറ്റിനായിട്ട്, അതിൽ ട്രാൻസ്പോർട്ട് 3% നടക്കുന്നുള്ളൂ. നമുക്കിത് ഇവിടെ കൊടുക്കാം, കുമരകം കൺസ്ട്രക്ഷന്. പിന്നെ കഞ്ഞിക്കുഴി കൺസ്ട്രക്ഷനിലോട്ട് നമ്മൾ ഇട്ടിട്ട് അവിടെ ഉണ്ട് കേട്ടോ, കഞ്ഞിക്കുഴി കൺസ്ട്രക്ഷനിലും ഉണ്ട്, കുമരകം കൺസ്ട്രക്ഷനിലോട്ട് ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ ചെറിയ നഷ്ടം, ഇപ്പം നല്ല നഷ്ടത്തോട്ട് പൊക്കോണ്ടിരിക്കുന്ന കേട്ടോ, ഇനിയും നമുക്ക് പണിയാകുമോയെന്നൊരു സംശയമുണ്ട്. അപ്പോൾ കൂടുതൽ വണ്ടികൾ നമുക്ക് ഇറക്കണം, പക്ഷേ പൈസ വന്നാലേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുവരെ നമുക്കൊരു റെയിൽവേ ലൈൻ നമുക്ക് സെറ്റാക്കണം, അതുവരെ ഒരു റെയിൽവേ ലൈൻ നമ്മൾ സെറ്റാക്കിയിട്ടില്ല. ഇതാണിപ്പോൾ നമ്മുടെ ബേസ് ഹബ്ബ്. ഈ ബേസ് ഹബ്ബ് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് മാത്രമേ നമ്മൾ അല്ലാത്ത നമ്മുടെ ബസ് ഇല കൂടുന്നുണ്ട് കണ്ടല്ലേ, ഒരു ബസ് അവൻ ലാഭത്തിലാണ് കേട്ടോ. ഒരു ബസ് കൂടെ ഇറക്കാമോ ഞാൻ ആലോചിക്കും. ആ ഒരു സെയിം റൂട്ട് തന്നെ അവൻ 17,000 രൂപ ലാഭത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. 7 പേരുമായിട്ടാണ് പോകുന്നത് ടൗൺ സർവീസ്. വേണമെങ്കിൽ നമുക്കൊരു കണക്ഷൻ ബസ് ഇടാം, ഒരു ഫാസ്റ്റ് പാസഞ്ചർ വല്ലതും ഇപ്പുറത്തെ ടൗണുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിൽ നമുക്കൊരു കണക്ഷൻ ബസ് ഇടാൻ പറ്റും. നമുക്കെന്നാൽ ഒരു ബസ് സർവീസ് ഒന്നുകൂടെ തുടങ്ങാം, എനിക്ക് തോന്നുന്നു അതാണിപ്പം നമുക്ക് ഇച്ചിരി ലാഭത്തിൽ പോകുന്നത്. അതൊരു നമുക്കെന്താണ് കോട്ടയം ടു കുമരകം, കോട്ടയം ടു കുമരകം ബസ് സർവീസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ബസ് സർവീസിന് വേണ്ടി ഒരു ബസ് വേണം. ഇവിടെയാണ് നമ്മുടെ ഡിപ്പോ ഉള്ളത്, നമുക്ക് പുതിയൊരു ബസ് ഇറക്കാം. അതിന് മുമ്പ് നമുക്ക് എന്തായാലും റൂട്ടൊന്ന് സെറ്റ് ചെയ്യാം. ഇത് മൂന്നുമായിട്ട് കണക്ട് ചെയ്യേണ്ടി വരും തിന്നാട്ടെ, ഇവിടുന്ന് വന്ന് ഇവിടെ വരണം അല്ലേ. ഓക്കെ, റൂട്ടിന് മുമ്പ് നമുക്ക് ഇവിടെ കുറച്ച് ബസ് സ്റ്റോപ്പുകൾ സംഘടിപ്പിക്കണം. ഓക്കെ, നന്നായിട്ട് സൂം ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മുടെ FPS ഒക്കെ കുറയുന്നുണ്ട് കേട്ടോ. നമുക്ക് വലിയ കമ്പനികളുടെ ഒന്നും ഫ്രണ്ടിലൊന്നും അല്ലാതെ നമുക്ക് സാധനം പിടിപ്പിക്കണം. ആ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് നോക്കാം, നഷ്ടമില്ല അവിടെ വെച്ച് കഴിഞ്ഞാൽ. അടുത്തത് ഈ വഴി വന്നതാ, ഇവിടെ ഓർമ്മ വേണമെങ്കിൽ കൊടുക്കാം. വീടുകളുടെ ഫ്രണ്ട് അടയ്ക്കാതെ വേണം നോക്കാനായിട്ട്. ഇവിടെ ഒരെണ്ണം കൊടുക്കാം. ഇവിടെ നമുക്ക് 3 ബസ് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കോട്ടയം കുമരകം പാസഞ്ചർ ബസ് അല്ല, സ്പീഡ് കുറഞ്ഞ വണ്ടി. ഒരു വണ്ടി ഇറക്കാം, വണ്ടിയിലാണ് നമുക്കിപ്പോൾ ഒരു ലാഭമുള്ളത്. അപ്പോൾ പുതിയ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്, 80 km/h 16 പേരെ കയറ്റി, ഇത് 12 പേരെയാണ്. അപ്പോൾ നമുക്കിവനെ എന്താണ് ഓർഡിനറി അല്ലല്ലോ, ഫാസ്റ്റ് പാസഞ്ചർ ആക്കിയേക്കാം അല്ലേ. അല്ല, ടൗൺ ടു ടൗൺ ആക്കാം, ടൗൺ ടു ടൗൺ സർവീസ്. ഓക്കെ, നമ്മുടെ ഇപ്പോൾ കാശില്ല, ഇവനെ ഇറക്കാൻ നമുക്ക് കാശുണ്ട്. ഇപ്പം ഓർഡിനറി ആയിക്കോട്ടെ, ഓ വേറൊരു കിടിലം സാധനം വന്നിട്ടുണ്ട്. ഇത് കാർഗോ കൊണ്ടുവന്ന വണ്ടിയാണോ ട്രക്കാണോ? ട്രക്കാണ് കേട്ടോ. അത് ഓക്കെ, നമുക്ക് പിന്നെ ഇറക്കാം. നമുക്കെന്തായാലും വലിയ ബസ് ഇറക്കാനുള്ള പൈസ ഇല്ല, നമുക്ക് ചെറിയ ബസ് തന്നെ ഇറക്കാം. ലോൺ എടുക്കേണ്ടി വരുമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. പുതിയൊരു റൂട്ട് നമുക്ക് സെറ്റാക്കാം. ഇനി ലോങ് ഡിസ്റ്റൻസ് വണ്ടിയാണ്, അപ്പം നമുക്ക് ന്യൂ ലൈൻ. ഇവിടെയുള്ള ചെറിയ ചെറിയ ബസ് സ്റ്റോപ്പുകളൊക്കെ നമുക്ക് കടുപ്പിച്ച് കൊണ്ടുപോകാം സാധനം. അവിടുത്തെ 4 എണ്ണം, ഇവിടെ ഒരു 3 എണ്ണം. ഓക്കെ, അതപ്പം കോട്ടയം കുമരകം ഓർഡിനറി എല്ലായിടത്തും നടത്തി പോകുന്ന വണ്ടിയാണ്. ഓക്കെ, നമുക്കപ്പോൾ റൂട്ട് റെഡിയായി. നമുക്കപ്പോൾ ഇനി ചെയ്യാനുള്ളത് നമുക്ക് ആ ബസ് നമ്മളൊന്ന് വാങ്ങിയിട്ടത് ജസ്റ്റ് റൂട്ടിലോട്ട് അലോട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ബസ് ഇറങ്ങി റൂട്ടിൽ വന്നോളൂ. ഇതാണ് സാധനം, ഇതിനെ നമുക്കെടുത്ത് ആക്ഷൻസ് എടുത്ത് എവിടെ പോയത്, കോട്ടയത്ത് കുറേ ഓർഡിനറി ബസ്. ഓക്കെ സെറ്റ്, അവനോട് ഇറങ്ങിക്കോളൂ, കണ്ടില്ല.
അവൻ ആ റൂട്ടിൽ വന്ന് ഓടിക്കോളും. ബസ് നമുക്ക് ലാഭത്തിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ബസ് സർവീസ് ഒരെണ്ണം തുടങ്ങാം. അപ്പോൾ കണക്ഷൻ ഉള്ളൊരു ടൗണ് ഇങ്ങോട്ട് നല്ലൊരു ലോങ്, ആ കുമരകം, ഓക്കെ, ലോങ് ഡിസ്റ്റൻസ് ആണത് വഴി. ഇവിടെ നമുക്ക് പ്രൊഡക്ഷൻ നന്നായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് പക്ഷേ ഡെലിവറി ഷിപ്മെൻറ്റും പോയിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് ഒരെണ്ണം അവിടെ ഇറക്കുവാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഈ സ്റ്റീൽ മില്ല്, പിന്നെ ഇവിടെ ഒരു സ്റ്റീൽ മില്ല്, ഇവിടെ രണ്ട് സാധനമുണ്ട്. ഇത് നമ്മൾ ഷിപ്പിൽ കൊണ്ടുവരാമെന്ന് തോന്നുന്നു കേട്ടോ, ഈ ഒരു റൂട്ട്. കുറേ ആകുമ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ്. എന്നുവെച്ചാൽ ഒത്തിരി സ്ഥലങ്ങൾ വരുമ്പോഴുണ്ടല്ലോ, നമുക്ക് നല്ല കൺഫ്യൂഷനാണ് ഇതിലേക്കൂടെ ഒക്കെ എന്ത് വണ്ടികളാണ് പോകുന്നതെന്നൊക്കെ ഉള്ളത്. ഓക്കെ, നമുക്ക് എന്തായാലും ഇനിയും നമുക്ക് ചെയ്യുന്നത് മൈനസ് ബാലൻസിലോട്ട് പോയേട്ടോ. നമുക്ക് ഫിനാൻസ് ഇച്ചിരി കുറവിലോട്ടാണ് പോകുന്നത്. നമുക്ക് ഇനിയും ലോൺ എടുക്കേണ്ടി വരും. നമ്മൾ ഏകദേശം കുറേ ലോൺ എടുത്തിട്ടുണ്ട്. കുറേ കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും നമുക്ക് സംഭവം, കമ്പനി സെറ്റപ്പ് ആവും. നമുക്കൊരു 2 കോടിയിലോട്ട് മാറ്റാം. 2 കോടി അല്ലേ, 2,10,000 കോടി, ഓക്കെ, 2 കോടി രൂപ കടത്തിനാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തിരിച്ചു കയറാൻ പറ്റുമോ? തിരിച്ചു കയറാൻ പറ്റണം. നമുക്കൊരു ഹെഡ്ക്വാർട്ടേഴ്സ് ഉണ്ടാക്കണം. അത് നമ്മൾ ഈ നമ്മൾ കഞ്ഞിക്കുഴിക്കാരനാണ് കേട്ടോ, കഞ്ഞിക്കുഴി തന്നെ ഹെഡ്ക്വാർട്ടേഴ്സ് വെച്ചേക്കാം അല്ലേ. ഹെഡ്ക്വാർട്ടേഴ്സ് ബിൽഡ് ഹെഡ്ക്വാർട്ടേഴ്സ് കൊടുക്കാം. നമ്മുടെ കമ്പനിയുടെ ഒരു MBG ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ്. നമുക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ഇവിടെ വെക്കാം. കണക്ഷൻ ഒന്നും വേണ്ട, റോഡ് കണക്ഷൻസ്. ഓയിൽ റിഫൈനറി പുതിയ എണ്ണം വന്നിട്ടുണ്ട്. ഇതിന് എൻട്രൻസും എക്സിറ്റും ഒന്നും ഇല്ലേ? ഇല്ല കേട്ടോ, കുറച്ച് ചുമ്മാ പണിയാവുന്ന ഉള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് വലിയ ചിലവില്ലാത്തതുകൊണ്ട് നമുക്ക് കാരണം പണിത് വെക്കാം. നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ് സെറ്റാണ്. അസറ്റ്സ് കുറഞ്ഞോണ്ടിരിക്കുകയാണല്ലോ. ഇപ്പം ഏർണിങ്സ് നമുക്ക് പോസിറ്റീവായി കേട്ടോ. അതിങ്ങനെ മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞ് പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കിനും നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞ ഇങ്ങനെ മാസങ്ങളൊക്കെ പെട്ടെന്നോട്ടൊന്ന് പൊക്കോണ്ടിരിക്കുന്നു. 1982 നമ്മൾ 83 അപ്പോൾ നമ്മൾ ഡെവലപ്മെൻറ്റും അതുപോലെ ആവണം. അതാണ് ഇതിനകത്ത് സെറ്റപ്പ്. അപ്പോൾ ഗൈസ് എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ നടത്തുന്നു. നിങ്ങൾക്ക് പുതിയ ഡെവലപ്മെൻറ്റ്സ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കമ്പനിയുടെ ഇത് ഇങ്ങനെ ഡെവലപ്മെൻറ്റ്സ് മാത്രം കാണിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം മറ്റേത് നമ്മൾ ഓരോ ബ്രിഡ്ജ് പണിയുന്നതും അത് പണിയുന്നതും ഇതുവഴി എന്നൊക്കെ കുറച്ച് ബോറിംഗ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഒത്തിരി ടൈം എടുക്കുന്ന പരിപാടിയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ഏരിയ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടായിരിക്കും അടുത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോകുന്നത്. പ്രോഫിറ്റ് നമ്മളൊരു പ്രോഫിറ്റ്സ് ആയിട്ട് എത്തിക്കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ എനിവേസ് ഗൈസ്, കണ്ട എല്ലാ ആൾക്കാർക്കും നന്ദി, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ ആൾക്കാർക്കും നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ, ടേക്ക് കെയർ, ഹാവ് എ ഗുഡ് ഡേ.